തങ്ങളുടെ പൈശാചിക ശക്തികളാൽ വനത്തിന് പുറത്തു ചാടിയ നീലനും നീലിയും പഴകന്നൂർ ദേശത്ത് അല്ലി കൊല്ലപ്പെട്ട അതേ വനത്തിൽ വാസമുറപ്പിച്ചു. പുതിയ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളിക്ക് ഏറെ സുപരിചിതമായ പേരാണ് കളിയാങ്കാട്ട് നീലി. മലയാളിയുടെ മനസ്സിൽ യക്ഷി എന്ന സങ്കല്പത്തിന് രൂപം നൽകുന്നതും നീലി തന്നെ. കൊല്ലവർഷം 30-കളിൽ പഴകന്നൂർ ദേശത്ത് കാർവേണി എന്ന ദേവദാസിക്ക് അല്ലി എന്ന പുത്രി ജനിച്ചു. അതീവ സുന്ദരിയായിരുന്ന അല്ലി പഴകന്നൂർ ദേശത്തിലെ ശിവക്ഷേത്രത്തിലെ നമ്പി എന്ന പൂജാരിയുമായി കടുത്ത പ്രണയത്തിലാവുകയാണ്. എന്നാൽ നമ്പി ആവട്ടെ ഒരു നുറുംനടപ്പുകാരനായിരുന്നു. അല്ലിയുടെ സ്വത്തിലും സൗന്ദര്യത്തിലും മാത്രം ഭ്രമം കൊണ്ടതായിരുന്നു നമ്പിയുടെ പ്രണയം. എന്നിരുന്നാലും അവർ വിവാഹിതരായി. നമ്പിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയ കാർവേണി നമ്പിയെ വീടിന് പുറത്താക്കുകയാണ്. നമ്പിയെ പുറത്താക്കിയതോടുകൂടി അല്ലി അമ്മയുടെ വാക്കുകൾ ധിക്കരിച്ച് നമ്പിയോടൊപ്പം യാത്രയായി. ഇരുവരും കള്ളിയാങ്കാട് എന്ന വനത്തിലെത്തിയപ്പോൾ അല്ലി അതീവ ക്ഷീണിതയായി കഴിഞ്ഞിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മടിയിൽ തലവെച്ച് മയങ്ങുന്ന സമയം നമ്പി അല്ലിയുടെ തല പാറ കൊണ്ടടിച്ച് അല്ലിയെ കൊലപ്പെടുത്തി. മാത്രമല്ല അല്ലിയുടെ ആഭരണങ്ങളുമായി നമ്പി അവിടെ നിന്ന് കടക്കുകയും ചെയ്തു. അല്ലിയെ അന്വേഷിച്ചെത്തിയ തൻ്റെ സഹോദരൻ അവിടെ കാണുന്നത് അല്ലിയുടെ ചിതയേറ്റ ശരീരമാണ്. ഇത് കണ്ട് വിഷമം സഹിക്കാതെ അയാളും അവിടെ തന്നെ തലതള്ളി മരിക്കുകയാണ്. സ്വർണമായി കടന്നുകളഞ്ഞ നമ്പിക്കും അധികം ആയുസ്സുണ്ടായില്ല. നമ്പി ഒരു പാമ്പ് കടിയേറ്റ് മരിക്കുകയാണ് ഉണ്ടായത്. വർഷങ്ങൾക്ക് ശേഷം അല്ലിയും അമ്പിയും ചോളരാജാവിൻ്റെ മക്കളായ നീലനും നീലയുമായി പിറവിയെടുത്തു. ഇവരുടെ ജനനം ആ നാടിൽ നടക്കും വിധം പേമാരിയും പകർച്ചവ്യാധിയും ദുർമരണങ്ങളും ഉണ്ടാക്കി. ഇതിന് കാരണം നീലനും നീലയുമാണെന്ന് വിശ്വസിച്ച ചോളരാജാവ് രണ്ട് കുട്ടികളെയും നാഗർകോവിലിനടുത്ത് പഞ്ചമൻകാട്ടിൽ ഉപേക്ഷിച്ചു. തങ്ങളുടെ പൈശാചിക ശക്തികളാൽ വനത്തിന് പുറത്തു ചാടിയ നീലനും നീലയും പഴകന്നൂർ ദേശത്ത് അല്ലി കൊല്ലപ്പെട്ട അതേ വനത്തിൽ വാസമുറപ്പിച്ചു. അതോടുകൂടി ദുർനിമിത്തങ്ങളും ദുരന്തങ്ങളും അവിടെ ഒരു നിത്യസംഭവമായി മാറുകയാണ്. സ്ഥലമറിയാതെ പുരുഷന്മാർ അതൊഴി വന്നാൽ പിന്നീട് പനയുടെ ചുവട്ടിൽ എല്ലും തോലും മാത്രം ബാക്കിയാവും. ശല്യം സഹിക്കാതെ വന്നപ്പോൾ ഗ്രാമീണർ നാഗർകോവിൽ നിന്നും മഹാമാന്ത്രികനായ തമ്പിയെ വരുത്തി. തൻ്റെ മാന്ത്രിക ശക്തികളായി നീലനെ തളയ്ക്കാനായെങ്കിലും അതീവ ശക്തിശാലിയെ നീലയെ ഒന്നും ചെയ്യാൻ മാന്ത്രികന് സാധിച്ചില്ല. തൻ്റെ ശക്തികൾ ഉപയോഗിച്ച് നീലി മാന്ത്രികനെയും കൊന്നു. ഇതോടുകൂടി സന്ധ്യ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ ഗ്രാമീണർക്ക് പേടിയെ തുടങ്ങി. ഇതിനിടെ പാമ്പ് കടിയേറ്റം വരച്ച അല്ലിയുടെ ഭർത്താവ് നമ്പി കാവേരിപുരം സ്വദേശി ആനന്ദനായി ജന്മം കൊണ്ട് വ്യാപാര ആവശ്യത്തിനായി പഞ്ചവൻ കാട് വഴി മുസിരിസിലേക്ക് യാത്ര തിരിച്ചു. ആനന്ദൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ നീലി ആനന്ദനെ വശീകരിച്ച് പാലച്ചുവട്ടിൽ എത്തിച്ചെങ്കിലും ആനന്ദൻ്റെ മാന്ത്രിക തണ്ടൻ്റെ ശക്തിയാൽ നീലിക്ക് ആനന്ദനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നീലി തന്ത്രപൂർവം അമ്മയും കുഞ്ഞുമായി വേഷപ്പകർച്ച നടത്തി ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീയാണ് താനെന്ന് ഗ്രാമവാസികളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ അത് രക്ഷയാണെന്നും അത് തന്നെ കൊല്ലാനും വരികയാണെന്നും ആനന്ദൻ ഗ്രാമീണരോട് പറഞ്ഞെങ്കിലും ഗ്രാമീണർ അത് കണക്കാക്കിയില്ല. അന്നു രാത്രി തന്നെ നീലി തന്ത്രപൂർവം ആനന്ദനെ വകവരുത്തുകയാണ്. പിറ്റേന്ന് പുലർച്ചെ ജീവനറ്റ ആനന്ദന്റെ ശരീരം കണ്ടപ്പോഴാണ് ഗ്രാമവാസികൾ സത്യം തിരിച്ചറിയുന്നത്. മുജന്മത്തിൽ തൻ്റെയും സഹോദരൻ്റെയും മരണകാരണമായ ആനന്ദനെ വധിച്ച് പ്രതികാരം തീർക്കുന്നതോടുകൂടി നീലി ഒരു കള്ളിപ്പാറയിൽ കുടിയിരിക്കുകയാണ്. അതിനുശേഷം ഗ്രാമീണർ എന്നും നീലിയെ ആരാധിക്കുകയാണ്. ഒരു സമയത്ത് എല്ലാവരുടെയും പേടി സ്വപ്നമായിരുന്ന നീലിയെ
കടമറ്റത്ത് കത്തിനാർ തിളച്ചു എന്നു. തിളക്കപ്പെട്ട നീലിയെ പിന്നീട് പത്തനംതിട്ട ജില്ലയിലെ പനയാറക്കാവ് എന്ന ക്ഷേത്രത്തിൽ കുടിയിരുത്തി എന്നും കഥകളുണ്ട്. ഇതോടുകൂടി കള്ളിയാങ്കാട്ട് നീലിയുടെ കഥയുടെ അവസാനിക്കുകയാണ്.